Hello friends, welcome back to my channel Goddess of Infinity. അപ്പോൾ ഇന്നത്തേത് ചുക്കുകാപ്പി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കൊറോണ സിറ്റുവേഷൻ ഒക്കെ ആയതുകൊണ്ട് തന്നെ ചുക്കുകാപ്പി ഉണ്ടാക്കുന്ന റെസിപ്പി തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിൽ എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു വീട്ടുമരുന്നാണ് ചുക്കുകാപ്പി. നമുക്ക് പനിയും ജലദോഷമൊക്കെ വരുമ്പോൾ ചെയ്യാറുള്ളതാണ്. അത് തീർച്ചയായിട്ടും എഫക്റ്റീവുമാണ്. പലർക്കും ഇത് ഈ ഒരു ലക്ഷണങ്ങളൊക്കെ മാറാറുമുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ചുക്കുകാപ്പി തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്, അതുപോലെ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ള ഇൻഫർമേഷൻസ് ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഉപകാരപ്രദമായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുൻപായിട്ട് എന്നത്തെയും പോലെ തന്നെ പറയുകയാണ്, ആരെങ്കിലും പുതിയതായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. ചുക്കുകാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ തുളസിയുടെ ഇലയുമാണ്. ഈ രണ്ട് ഇലകളാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആടലോടകത്തിൻ്റെ ഇലയും ചുക്കുകാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ചുമ അധികമുള്ളവർക്ക് ആടലോടകത്തിൻ്റെ ഇല വളരെ നല്ലതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള പനിക്കൂർക്ക ഇലയും തുളസി ഇലയുമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ കൃഷ്ണ തുളസിയുടെ ഇലയാണ് എടുത്തത്. ഇങ്ങനെ തണ്ട് കുറച്ച് ഡാർക്ക് കളറുള്ളതാണ് കൃഷ്ണ തുളസി. പനിക്കൂർക്കയിലയും തുളസിയിലും നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതിനോട് കൂടി നമുക്ക് ബാക്കി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത് നോക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയായിട്ട് വേണ്ടത് കുരുമുളക് വേണം, അതുപോലെ ചുക്ക് വേണം, വെല്ലം അല്ലെങ്കിൽ കരിപ്പെട്ടി, അതുപോലെ കുടംപുളിയും വേണം. അപ്പോൾ കുടംപുളി എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊണ്ടവേദന ഉള്ളവർക്കാണ് നമ്മൾ കുടംപുളി യൂസ് ചെയ്യുന്നത്. തൊണ്ടവേദന നല്ലപോലെ ഉണ്ടെങ്കിൽ 1-2 കുടംപുളിയുടെ കഷ്ണങ്ങൾ നമ്മൾ ഇട്ടിരിക്കണം. അപ്പോൾ ചുക്ക് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇങ്ങനെ ചതച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ എസൻസ് നല്ലപോലെ ഇറങ്ങാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഒരു കല്ലിൽ നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. ചുക്കും അതുപോലെ കുരുമുളകുമാണ് ഇപ്പോൾ ചതച്ചെടുക്കുന്നത്. നമുക്കിനി വെല്ലം കൂടി ഒന്ന് ഇതുപോലെ പൊടിച്ചെടുക്കണം. പെട്ടെന്ന് വെല്ലം അലിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് പൊടിച്ചോ ചതച്ചോ എങ്ങനെ വേണേലും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വെല്ലത്തിന് പകരം കരിപ്പെട്ടി, പനം കൽക്കണ്ടം എന്നിവയും നമ്മൾക്ക് ചുക്കുകാപ്പിക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ 2 ഗ്ലാസ് കാപ്പിയാണ് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു 2 ഗ്ലാസ് വെള്ളത്തിലോട്ട് നമ്മുടെ പനിക്കൂർക്ക ഇല, തുളസി ഇല, ചതച്ചു വെച്ചിരിക്കുന്ന ചുക്ക്, കുരുമുളക്, കുടംപുളി, വെല്ലം എന്നിവ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം നല്ലപോലെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഇത് നല്ലപോലെ തിളച്ച് ഒരു കഷായ പരുവമാകുമ്പോഴേ കാപ്പിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മുടെ ചുക്ക് കാപ്പിയുടെ കൂട്ടെല്ലാം തിളച്ചിട്ടുണ്ട്. നല്ല തിളച്ച് കഷായ പരുവായപ്പോഴാണ് ഞാൻ കാപ്പിപ്പൊടി ഇട്ടത്. കാപ്പിപ്പൊടി ഇട്ടൊന്ന് തിള വരുമ്പോഴേക്കും നമുക്കിതൊന്ന് ഓഫ് ചെയ്യണം. അങ്ങനെ കാപ്പിപ്പൊടി ഇട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ഇത് പിഴിഞ്ഞെടുക്കണം. അരിച്ചെടുക്കുന്ന കൂട്ടത്തിൽ നല്ലപോലെ സ്പൂൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പിഴിഞ്ഞ് ഇതിൻ്റെ എല്ലാ എസൻസും എടുത്തതിന് ശേഷമേ കുടിക്കാവുള്ളൂ. അപ്പോൾ നമ്മുടെ ചുക്കുകാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കുണ്ടാവുന്ന തുമ്മൽ, അതുപോലെ ചുമ, ജലദോഷം, കഫക്കെട്ട്, മൂക്കടപ്പ് എന്നിവയ്ക്കെല്ലാം വളരെ നല്ലൊരു റെമഡിയാണ്. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വീട്ടുവൈദ്യമാണ് ഈ ചുക്കുകാപ്പി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. സ്റ്റേ ട്യൂൺ. ബൈ.